ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ബാക്കിൽ കാണിക്കുന്ന ഈ മക്കാവോ ഗ്രേ പാരറ്റ് ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തായിരുന്നു. പക്ഷെ ഇന്ന് അവിടെ നിന്നൊക്കെ മാറിയിട്ട് ഒരുപാട് പെയറും അതോടൊപ്പം തന്നെ ഒരുപാട് ഗ്രേ പാരറ്റിൻ്റെ വെറൈറ്റീസൊക്കെ ആയിട്ടിരിക്കുന്ന മലപ്പുറം ജില്ല തിരുനാവായ പഞ്ചായത്ത് 19-ാം വാർഡ് കുത്തല്ലെങ്കിൽ സുലൈമാൻ ഖാൻ്റെ അടുത്ത് വന്നതാണ്. സുലൈമാൻ ഖാൻ്റെ ഒരു വീഡിയോ 2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഒരുപാട് മാറിയിട്ട് മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും നല്ലൊരു ബ്രീഡറാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് വെറൈറ്റീസ് പെയറായിട്ടിരിക്കുന്ന പിന്നെ ആഫ്രിക്കൻ മക്കാവോ അതേപോലെ തന്നെ ഗ്രേ പാരറ്റ് ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടിരിക്കുന്ന ഒരു നല്ലൊരു കർഷകനും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുക, അതുപോലെ തന്നെ എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരുപാട് വെറൈറ്റീസിനെ കാര്യങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സുലൈമാൻ ഖാ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അന്ന് വന്നപ്പോൾ നമ്മൾ വീട്ടിലായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഇതിന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു ഏരിയ എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടെത്തിയിട്ട് അതിനേക്കാൾ വിപുലമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എത്ര ഐറ്റം പിന്നെ മക്കാവോ ഉണ്ട് ഇപ്പോൾ ഇവിടെ? മക്കാവ് എന്ന് പറയുമ്പോൾ നമ്മളടുത്ത് പിന്നെ പെയറായിട്ട് എടുക്കുന്നതിൽ ടോട്ടലായിട്ട് 7 പേരുണ്ട്. അതിലിപ്പോൾ 2 ടൈപ്പാണ് നമ്മുടെ അടുത്തുള്ളത്. ഒന്ന് ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവോ, പിന്നെ ഒന്ന് ഗ്രീമിങ് മക്കാവോ. അങ്ങനെ 2 ടൈപ്പിൽ മക്കാവസാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ ഓൾറെഡി ഇവിടെ ഉള്ളത്. പിന്നെ ഗ്രേ പാരറ്റ്, കുനൂറിൽ തന്നെ കുറച്ച് വെറൈറ്റീസ്. അന്ന് നമ്മൾ വന്ന സമയത്ത് ഒരുപാട് ഇതുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഒരു പേര 2 പേര എന്തുണ്ടായിട്ടുള്ളൂ? അതെ, മെക്കാവ് ഒരു പേരേ ഉള്ളൂ. പിന്നെ ഗ്രേ പാരറ്റ് ഒരു 4-5 പേരുണ്ടായിരുന്നു. അത് നമ്മൾ കുറച്ചിട്ട് ഇപ്പോൾ ഗ്രേ പാരറ്റ് മെക്കാവ് കുറച്ച് കൂട്ടിയിട്ട് ഗ്രേ പാരറ്റ് മറ്റുള്ള കൊനൂർസൊക്കെ കുറച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഇത് പറയുകയാണെങ്കിൽ അന്ന് 2 പേര ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് ഏകദേശം 7 പേരോളുണ്ട്. ഈ 7 പേരറ്റ് മലപ്പുറം ജില്ലയിൽ ഇരിക്കുന്ന ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അത് സുലൈമാനിക്ക് തന്നെ ഉള്ളൂ. പിന്നെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവരെ പ്രത്യേകമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയാണ്. കാരണം പണ്ട് ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്ത സമയത്ത് വീട്ടിലായിരുന്നു. പക്ഷെ ഇന്ന് ഇത് ചെയ്തതുകൊണ്ട് കൊണ്ട് തന്നെ നല്ല, അതായത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് റിസൾട്ട് മാറിയിട്ടുണ്ടാവും. മാറിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് ഇപ്പോൾ നമുക്ക് ബ്രീഡിംഗ് ഒക്കെ ഉഷാറായിട്ടുള്ളത്. പിന്നെ വീട്ടിലാവുമ്പോൾ വീട്ടുകാർക്കൊക്കെ സപ്പോർട്ട്. ഈ ഒരു ശബ്ദങ്ങളൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അതിനായിട്ടൊരു സ്ഥലം വേറെ വാങ്ങിച്ച് അവിടെ എല്ലാം സെറ്റ് ചെയ്ത് മതിലൊക്കെ കെട്ടി അതിൻ്റെതായിട്ടുള്ളൊരു മെയിൻറ്റെയിൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ കാണുന്നത് ഈ ഫസ്റ്റ് ഇത് കാണുന്ന ഈ ഒരു മക്കാവത് ഏതായിട്ടാണ്? ഇത് ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവ്. ഇത് ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവാണ്. നമ്മളിപ്പോൾ ഫസ്റ്റ് ബ്രീഡിങ് കഴിഞ്ഞ വർഷം മുതൽ സ്റ്റാർട്ട് ചെയ്ത ബേഡാണിത്. അതായത് ഒരു ബ്രീഡിങ് നടക്കണമെങ്കിൽ ഏകദേശം എത്ര വർഷമാവും? അതൊരു ശരിക്കും ഇവരെ അഡൽട്ട് ആകുന്നത് 5 വർഷമാണ്. 5 വർഷത്തെ കാത്തിരിപ്പാണ് കേട്ടോ ഒന്ന് അഡൽട്ട് ആവണമെങ്കിൽ. അപ്പോൾ അതുവരെ ഇതിന് മെയിൻറ്റെയിൻ ചെയ്യണം, അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. പറയാം, അതിന് 5 വർഷം കൊണ്ട് അവർ അഡൽട്ട് ആവും. 5 വർഷത്തിൽ അവർ ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വർഷത്തിൽ അവർ നവംബർ തൊട്ടാണ് ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളെ ബേഡ് നവംബർ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ 2 പേരും വീടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത മാസം ഇപ്പോൾ അവർ എഗ് ചെയ്ത് തുടങ്ങും. പിന്നെ അവരൊരു 3 ക്ലച്ച് 4 ക്ലച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മളത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. പിന്നെ അടുത്ത വർഷം നവംബറിൽ നമ്മൾ അടുത്തത് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഇനി വേറൊരു കാര്യം, നമുക്ക് ഇത് എപ്പോഴും ഇത് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതായത് ഇതിന് പ്രത്യേക ഒരു ടൈമുണ്ട്. ആ ടൈമുള്ളപ്പോൾ തന്നെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വീഡിയോ എടുക്കാം. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും ആർക്കും അലൗഡ് ഇല്ല അത്രയും. പിന്നെ എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സുലൈമാൻ ഖാനെ സമീപിക്കുക. സുലൈമാൻ ഖാൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോൻ്റെ ഇടയിലൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റിൽ നമ്മൾ ഇപ്പോൾ ഈ ഒരു പേരിനെ കുറിച്ച് പറഞ്ഞു. ഇത് ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ കിടക്കുന്ന ഈ 2 പേരും ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവാണ്. ബ്ലൂ ആൻഡ് ഗോൾഡ് ഇത് കളറ് വേറെ. പിന്നെ ഇത് കിടക്കുന്നത് ഗ്രീമിങ് മെക്കാവോ. ഇതാണ് നമ്മുടെ ഗ്രീമിങ് മെക്കാവോ. ഇവര് പിന്നെ അത് ഗ്രീമിങ് മക്കാവാണ്. ഇവർ മാക്സിമം അഡൽട്ട് ആവണമെന്നുണ്ടെങ്കിൽ ഒരു 15 വർഷം എടുക്കും. 15 വർഷം എടുക്കും. ഇപ്പോൾ അവർ ഏകദേശം ബ്രീഡിങ് സ്റ്റേജിലോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർ ബോക്സിലൊക്കെ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ അവർ ബ്രീഡിങ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇത് അതിൻ്റെയൊക്കെ വേറെ വെറൈറ്റീസിലുള്ള ഇത് പിന്നെ നമ്മളെ ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവ തന്നെയാണ് ഇവരെല്ലാവരും ഉള്ളത്. ഇവരെല്ലാവരും ബ്ലൂ ആൻഡ് ഗോൾഡ് അതിൻ്റെ തലമുറയിൽ പെട്ടാണ്. പക്ഷേ ടോട്ടലായിട്ട് നമ്മളെടുത്തപ്പോൾ ഇവിടെ 7 പേർ കിടക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ മക്കാവിൽ കൊടുക്കാനുള്ള പീസുകൾ അതിലായിട്ടുണ്ട്? അല്ല, നമ്മൾ ഇത് പിന്നെ ചിക്ക് ഇറങ്ങിയിട്ട് ആ ചിക്കിനെ മാത്രമേ സെയിൽ ചെയ്യുള്ളൂ. അത് ഓൾറെഡി പെയറിന് നമ്മൾ ഒരിക്കലും കൊടുക്കത്തില്ല. കാരണം ഈ പെയറിന് അത്രയും നല്ല
സെർച്ച് ചെയ്തിട്ടേക്കാരം എന്ത് ചെയ്യണത്? അത് ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് അത്രയും നല്ലൊരു പേരാന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ എടുത്ത് കൊണ്ടുവരുന്നതാണ്, എടുത്ത് കൊടുത്ത് സെറ്റ് ചെയ്തതാണ്. പിന്നെ നമുക്ക് മുന്നിൽ ഈ കാണുന്ന സാധനങ്ങളൊന്നും ചെറിയ വിലൻ്റെ അല്ല, അത്യാവശ്യം വിലൻ്റെയാണ്. പിന്നെ അത് അപ്പോൾ ആ അത്യാവശ്യം വില മാത്രമല്ല, അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനും അതോടൊപ്പം തന്നെ ഇതിനോടുള്ളൊരു മനസ്സും കൂടി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുള്ളൂ, ഈ ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുള്ളൂ. നല്ല ക്ഷമയും വേണം, നല്ല ക്ഷമ വേണം. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നല്ല നിലക്കുള്ള റിസൾട്ടും ഉണ്ടാവും. എന്നാൽ അത്യാവശ്യം നല്ല ഒരു വരുമാനം. ഒരു ആൻഫീഡ് ചിക്കന് എങ്ങനെയാലും ഇപ്പോഴത്തെ റേറ്റ് വെച്ചിട്ട് ഒരു 1.25 വരെ ആൻഫീഡ് ചിക്ക് ഒരു 45 ഡേയ്സിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 1.25 വരെ പ്രൈസ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കുന്നത് ഇതിനെ നമ്മൾ ട്രെയിൻ ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മളത് പിന്നെ എഗ്ഗ് ആച്ച് ചെയ്ത് വിരിഞ്ഞ ടൈം തന്നെ 2, 3, 4 ദിവസമാകുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളങ്ങ് എടുത്ത് ബ്രൂഡറിനകത്ത് വെക്കുക ചെയ്യും. അത് വീട്ടിൽ കൊണ്ടുപോകും. വീട്ടിൽ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് നമ്മൾ 45 ദിവസം 45 ഡേയ്സ് നമ്മൾ ആൻഫീഡ് ചെയ്യണം. അവർ ആൻഫീഡ് ചെയ്ത ഫെദർ വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ സെയിൽ. അതായത് നമ്മൾ ഇതിൻ്റെ ഈ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മക്കാവിൻ്റെ വിശേഷങ്ങളാണ്. ഈ മക്കാവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഫുഡ്, ആ കൊടുക്കുന്ന രീതികൾ, അത് എങ്ങനെ അവർക്ക് ഫുഡ് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്ത് കൂടെ ചെന്ന് കാണിച്ചു തരാം. അതായത് ഫുഡ് എങ്ങനെ കൊടുക്കണത്, ഏതൊക്കെ ഐറ്റം എന്നുള്ളത് നമുക്ക് അത് കാണിക്കാം. പിന്നെ അതോടൊപ്പം ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞത് ഫുള്ള് മെക്കാവേഴ്സ് ആണ്. അപ്പോൾ ഈ മെക്കാവേഴ്സ് അതിൻ്റെ അപ്പുറത്താണ് കൊണോറോ നമ്മളെ ഗ്രേ പാരോട്ടൊക്കെ വരുന്നത്. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. ഇതാണ് ഇത് ഗ്രേ പാരോട്ട്, ആഫ്രിക്കൻ ഗ്രേ പാരറ്റ്. നമ്മളെല്ലാം പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് ഗ്രേ പാരോട്ട്. ഇത് അതിൻ്റെ ഇവിടുത്തെ ആള് ടൈംഡാണ്, ആള് ടൈംഡാണ്, ടോക്ക് ചെയ്യുന്ന ആളാണ്. ടോക്ക് ചെയ്യോ? സംസാരിക്കും. പിന്നെ ബ്രീഡിങ് പെയറാണ്, ബ്രീഡ് ആയിക്കൊണ്ടിരിക്കുന്ന പെയറാണ്. പിന്നെ ഇതിപ്പോ ബ്രീഡിംഗ് സെറ്റാണ്. ഇപ്പോൾ ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ റിസൾട്ട് ഇതൊക്കെ ചെയ്ത് കൊടുത്തായിരുന്നു? അതെ, ചിക്കന് കൊടുക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇനി അടുത്തത് നമ്മൾ വരുന്ന ലോറി അല്ലേ? ലോറി സ്വയംസെൽ ലോറി എന്ന് പറയും. ഇത് സ്വയംസെൽ ലോറി എന്ന് പറയും. പിന്നെ ഇതിന്റെ കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ട്. അത് നമ്മൾ ഓൾറെഡി ആൻഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ ടേംഡ് ആയിട്ട് ഈ ഇനത്തിൽപ്പെട്ട സാധനങ്ങൾ ടേംഡ് ആയിട്ടല്ല കൊടുക്കാൻ ഏറ്റവും ബെറ്റർ? ടേംഡ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം നമുക്ക്. പക്ഷെ നമുക്ക് ടൈം ഇല്ലാത്തതിൻ്റെ ഒരു വിഷയം കൊണ്ട് നമ്മൾ ഇവരൊക്കെ കുറച്ച് ഫെദർ വന്നു തുടങ്ങുമ്പോൾ തന്നെ അങ്ങ് സെയിൽ ചെയ്യാറാണ് പതിവ്. അപ്പം ഇനി നമുക്ക് ഇനി അടുത്തത് ഇതൊക്കെ ലോറി ഐറ്റംസിൽ പെട്ട? അതെല്ലാം ലോറി ഐറ്റംസ് ആണ്. ഈ ലോറി ഐറ്റംസ് ഏകദേശം കളറിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവും അല്ലേ? അതെ അതെ അതെ. ഇവിടെ നമുക്ക് ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇത് ഒരു പീസ് തന്നെ സ്വയംസെൽ ലോറിയാണ്. അതിലപ്പുറത്ത് ഇരിക്കുന്ന റെഡ് കോളറാണ്. റെഡ് കോളർ ലോറി എന്ന് പറയുന്നത്. അത് രണ്ട് കണ്ടു കഴിഞ്ഞാൽ ചെറിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഇവർക്ക് ഇവിടെ റെഡായിരിക്കും, അവർക്ക് വരുന്നത് ഒരു യെല്ലോ കളറായിരിക്കും. അതാണ് അത് റെഡ്. അതായത് ഇതിന്റെ മെയിലും മാറ്റം അവർ തമ്മിലുള്ളൂ. മെയിലും ഫീമെയിലും പ്രൈസിൽ വ്യത്യാസം ഉണ്ടാവും. സ്മോൾ കൊണോറാണ് ഇതെല്ലാം. നമ്മളെല്ലാം ബ്രീഡായിക്കൊണ്ടിരിക്കുന്ന സെറ്റുകളാണ്. ബ്രീഡായി അവർ ടൈം ആകുമ്പോൾ ആ ബോക്സിൽ കയറും. ഒരു പൈനാപ്പിളും ഒരു യെല്ലോ സൈഡും കൂടെ പെയറാണ്. പിന്നെ ഇതിവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഗ്രീൻ ചിക്ക് കൊനൂറാണ്. ഈ ഗ്രീൻ കാണുന്ന ഗ്രീൻ ചിക്ക് കൊനൂറ്. ഇത് വരുന്നത് ബ്ലൂ യെല്ലോ സൈഡ് കൊനൂറാണ്. ബ്ലൂ യെല്ലോ സൈഡ് കൊനൂറ്. പിന്നെ ഇതിന്റെ മുകളിലിരിക്കുന്നത് ബ്ലൂ പൈനാപ്പിള്. ഇത് പിന്നെ ഇനിയിപ്പോൾ മുകളിൽ ഒരുപാടുണ്ട്. ബ്ലൂ പൈനാപ്പിൾ തന്നെയാണ് അത്. പിന്നെ അത് യെല്ലോ സൈഡ്. അതെല്ലാം പിന്നെ അത് ഇതിൽ പെട്ട ഒരേ ബേഡുകൾ തന്നെയാണ്. ഇപ്പൊ നമ്മൾ നല്ല പേരാണ്, ബ്രീഡായിക്കൊണ്ടിരിക്കുന്ന പേരാണ്. ഇതാണ് ഇപ്പൊ നമ്മള് സ്വയംസെൽ ലോറിയുടെ ചിക്കാണ്. ഇപ്പൊ നമ്മളൊരു 8-10 ദിവസം കഴിഞ്ഞാൽ ഇത് നമ്മൾ സെയിൽ ചെയ്യും. ഓൾറെഡി ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 8-10 ദിവസം കഴിയുമ്പോഴത്തേന് അവരെല്ലാം സെയിലാക്കാൻ കഴിയും. ഇവിടെയാണ് ഇതിൻ്റെ ബ്രീഡിംഗ് ഒക്കെ നടക്കുന്നത്. ഇവരെ ബ്രീഡ് ചെയ്യുന്നതെല്ലാം ഈ ബോക്സിനകത്താണ്. ഇതിനകത്താണ് ഇവരെ ബ്രീഡിംഗ് സെക്ഷൻ വരുന്നത്. കണ്ടല്ലോ, ഈ ബോക്സിനകത്താണ് അവർ ബ്രീഡാവുന്നത്. ഇതെല്ലാം ഓരോ കൊനൂർസിൻ്റെ ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസാണ്. ശബ്ദം ചിലപ്പോൾ ഇവരെ ശബ്ദം കൊണ്ട് ചിലത് നമ്മൾ ശ്രദ്ധ തെറ്റും. സൗണ്ടിൻ്റെ വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീടിൻ്റെ ഇടയിൽ നമ്പർ ഉണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇവരെ മെയിനായിട്ട് തന്നെ ഇവരെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് വേണ്ട സാധനങ്ങളാണ്. ഇത് കണ്ടില്ല, ഇങ്ങനെയുള്ള അത് നമ്മൾ സ്റ്റിമ്മർ, ഗ്യാസ്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരിക്കണം. ഇവർക്ക് കൊടുക്കുന്ന ഫുഡാണിത്. ഫീഡ് മിക്സാണ്. പിന്നെ ഇതെല്ലാം അവർക്ക് കൊടുക്കുന്ന ഓരോ ഐറ്റംസ് ഫുഡുകളാണ് ഈ കാണുന്നതെല്ലാം. പിന്നെ മെഡിസിൻ സാധനങ്ങൾ, ഇവർക്കുള്ള മെഡിസിൻസ് ആണ് ഇരിക്കുന്നത്. കാൽസ്യം, മൾട്ടി വിറ്റാമിൻസ് എല്ലാം ഇതിനകത്താണ് നമ്മൾ മെഡിസിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ മെഡിസിനാണ് ഇതെല്ലാം. ആൻഡ് ഫീഡ് ഫോർമുലയാണിത്. A19. ഓക്കെ. ഇത് മെയിനായിട്ട് ഇതിപ്പോൾ എന്താ മറ്റേ ഇതെല്ലാം sunconure. sunconure വെറൈറ്റീസ് ആണ്. sunconureന്റെ ഓരോ റെഡ് കൂടിയ റെഡ് കുറഞ്ഞ ടൈപ്പുകളെല്ലാം. പിന്നെ ഇവരെ ബ്രീഡ് ചെയ്യിപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇവരെ ഫ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഡെയിലി ക്ലീൻ ചെയ്യണം അല്ലേ? ഡെയിലി ക്ലീനിങ് ആയിരിക്കണം. പിന്നെ അവർക്ക് വേണ്ടുന്ന ഇതാ കണ്ടില്ല, അങ്ങനെയുള്ള എല്ലാ നമ്മൾ അവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ റെഫ്രിജറേറ്റർ ചെയ്തേക്കണേ. ഒരു ദിവസം ഒരു വീക്കിൽ നമ്മൾ മിനിമം ഒരു 40-50 മുട്ട വേണം. കോഴിമുട്ട വേണം. അത് നമ്മളിവിടെ കോഴിനെ വളർത്തിയിട്ട് നാടൻ കോഴിൻ്റെ മുട്ടയാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തത് പോണത് മറ്റേ നമ്മളെ മക്കാവിൻ്റെ ഏരിയറിനകത്തോട്ടാണ്. അപ്പോൾ നമ്മൾ അവർക്ക് ഫുഡ് കൊടുക്കുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോണത്. ഇത് ഞാനായിട്ട് പിന്നെ ഉണ്ടാക്കിയെടുത്തൊരു ഐഡിയ ആണ്. കാരണം അവർക്ക് ഫുഡ് കൊടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നത്, തീറ്റ ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നത്. അവർ അങ്ങനെ വന്നിട്ട് അതിലൂടെ വന്ന് ഇതിൻ്റെ മുകളിലിരുന്ന് കഴിക്കുക ചെയ്യാറ്. അതിന് വേസ്റ്റ് വരുന്നത് ഇതാ ട്രേ ആണ്. നമ്മുടെ ട്രേ ഒക്കെ ഡെയിലി കഴുകി ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ വെക്കുന്നതാണ്. ഈ വേസ്റ്റ് വരുന്ന ഫുഡൊക്കെ താഴെ വീഴുന്നതുകൊണ്ട് അവരെ കൂട്ടിനകത്ത് വീഴാത്തത് കൊണ്ടും അവർക്ക് ഒരു കാരണവശാലും അസുഖങ്ങൾ വരാൻ ചാൻസ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് തന്നെ വേസ്റ്റ് വീണ് അവർക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മളെ ബേർഡിന് പോയിട്ട് അവിടെ പോയി മഴ കൊള്ളാനും വെയിൽ കൊള്ളാനുള്ള എല്ലാ സജ്ജീകരണവും നമ്മൾ ചെയ്തു വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ല, അവർ ഡെയിലി കുറച്ച് വെയിൽ കൊള്ളണം, മഴ കൊള്ളണം, മഴത്തൊന്ന് കുളിക്കണം. വെയിൽ കൊണ്ടാലേ അവർ ആ ഒരു കളറ് പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് പല അസുഖങ്ങൾ വരാനും പല ഇൻഫെക്ഷനൊക്കെ ആവാനും ചാൻസ് കൂടുതലുണ്ട്. നല്ല ഭയങ്കര അതുപോലെ തന്നെ നമ്മളെ ബ്രീഡിങ് ബോക്സാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതാ നമ്മളെ ബ്രീഡിങ് ബോക്സുകളാണ്. ഇവർക്ക് ഇവിടുന്ന് വരെ ആ ലാസ്റ്റ് വരെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളത് അവരെ ബ്രീഡിങ് ബോക്സുകളാണ്. ഓരോ പെയറിനുള്ള ബ്രീഡിങ് ബോക്സുകളാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇവർക്കെല്ലാവർക്കും നമ്മൾ ഫുഡിന് വേണ്ടി ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെയാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പേർക്ക് വരുന്ന അസുഖങ്ങൾ കുറക്കാൻ സാധിക്കും. അതായത് ഏറ്റവും നല്ല വൃത്തിയിലും ഹൈജീനിക്കിലുമാണ് എന്ത് ചെയ്യേണ്ടത്, ഇവർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. കാരണം അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതേപോലെ തന്നെ അവരെ മെയിൻറ്റെയിനിങ് ഒക്കെ ചെയ്യാനാണ്. 4 ലക്ഷം രൂപ പ്രൈസ് വരുന്ന ഒരു ബ്രീഡിംഗ് പെയർ എടുക്കുകയാണ് 5 ലക്ഷം രൂപയോളം പ്രൈസ് വരും. ഒരു ഗ്രീമിങ് മെക്കാവണെ 6 ലക്ഷം 6.5 ലക്ഷം രൂപ പെയറിന് റേറ്റ് വരുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് അവർക്ക് കൊടുക്കുന്ന ഫുഡും അവർക്ക് കൊടുക്കുന്ന പാത്രങ്ങളും നല്ല ക്ലീൻ ആയിരിക്കണം. പിന്നെ അവർക്ക് കൊടുക്കുന്ന ഫുഡ് മക്കാവിന് കൊടുക്കുന്ന വൈകിട്ട് കൊടുക്കുന്ന ഫുഡാണിത്. ഇതാണ് നമ്മളെ സീഡ് വൈകിട്ട് കൊടുക്കുന്നത്. കാലത്ത് നമ്മൾ ഓരോ ദിവസം ഓരോ ഫുഡാണ്. ഒരു വീക്കിൽ നമ്മൾ മിനിമം ഒരു 3-4 ഐറ്റംസ് മാറി മാറി കൊടുക്കും. ഇന്ന് നമ്മൾ കൊടുത്തിട്ടുള്ള മുട്ടയാണ്. മുട്ടയും പെല്ലറ്റും പിന്നെ ആയിട്ട് എഗ് ഫുഡ് ആക്കിയിട്ടാണ് ഇന്ന് നമ്മൾ അവർക്ക് ഫുഡ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഒരു അരമണിക്കൂർ 1 മണിക്കൂർ കഴിഞ്ഞാൽ എടുത്ത് ഒഴിവാക്കും പേജിനകത്ത്. ഒരു ദിവസം നമ്മൾ 2 ടൈമാണ് ഫുഡ് കൊടുക്കുള്ളൂ, കാലത്ത് വൈകിട്ടും. വൈകിട്ട് 6 മണിയാകുമ്പോൾ വെള്ളം, ഫുഡ്, എല്ലാ സാധനവും നമ്മൾ കേജിനകത്തു നിന്ന് എടുത്ത് മാറ്റണം. എല്ലാന്നുണ്ടെങ്കിൽ അതിൽ പിന്നെ അസുഖങ്ങൾ വരാൻ ചാൻസ് കൂടും. നമ്മളെ വല്ല പ്രാണികളോ വരും. അവരത് കാലത്ത് ഇറങ്ങി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ പല പ്രശ്നങ്ങളും അതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. മാക്സിമം എല്ലാവരും ശ്രമിക്കുക, വൈകിട്ട് 6 മണിക്ക് എടുത്ത് മാറ്റാൻ ശ്രമിക്കുക. ഇത് നമ്മളെ റെഡ് അല്ലേ? ഗ്രീമിങ് മെക്കാ വേണത്.
അവരിപ്പോൾ കുളിക്കാനുള്ള സെക്ഷനിൽ പോയി നിൽക്കുകയാണ്. മഴ വെയിൽ കൊണ്ടാൽ ആ വെയിൽ കൊള്ളാൻ ഇതിനെല്ലാം കൂടെ വേണ്ടി അവിടെ പോയി നിൽക്കുന്നതാണ് അവർ. ഇവരൊക്കെ ഇവിടെ നിന്ന് ഇപ്പോൾ ടേംഡ് അയക്കണം അവരൊക്കെ ഈ ഇപ്പോൾ നിലവിൽ നമ്മളെ കയ്യിലുള്ള നിങ്ങളെ കണ്ടതുകൊണ്ടാണ് കുറച്ച് അവർ പേടിച്ച് പോകുന്നത്. ഇല്ലെങ്കിൽ ഞാനാണ് വരുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് ഫുഡ് വാങ്ങിച്ച് കയ്യിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കും. അതെ. ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇവരെ മെയിൻറ്റെയിനിങ്. അതിൽ വില വൃത്തി, ഫുഡ്, പിന്നെ അതേപോലെ തന്നെ ഈ ഒരു അന്തരീക്ഷം, ഇതൊക്കെയാണ് ഇവരെ റിസൾട്ടിന് കാരണമാവുന്ന കാര്യങ്ങൾ. അതായത് നല്ല റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അതിലെല്ലാ കാര്യങ്ങളും സുലൈമാൻക്ക് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവർക്ക് വേണ്ട ഭക്ഷണങ്ങളിൽ മാക്സിമം പുറത്തുനിന്ന് വാങ്ങേണ്ടെന്ന് വാങ്ങും. അതേപോലെ പഴങ്ങൾ, മുട്ട, പിന്നെ അതേപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഇവർ പച്ചപ്പ് ഇവർക്ക് എപ്പോഴും ആവശ്യമാണ്. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ തെങ്ങ് ഫ്രണ്ടിലായിട്ട് ഈ പച്ചപ്പ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പപ്പായ ഇവിടെ കൃഷി ചെയ്യാണ്, പേരക്ക ഇവിടെ കൃഷി ചെയ്യാണ്. അവർക്ക് വേണ്ടുന്ന ഫുഡ്, ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം ഏകദേശം ഞാൻ ഇവിടെ തന്നെ കൃഷി ചെയ്തിട്ട് കൊടുക്കുന്നത്. നാച്ചുറൽ ആയിട്ടുള്ളത്, അത് അവർക്ക് വിഷാംശമൊന്നും ഇല്ലാത്തത് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും. ഏകദേശം ഒരു പെയർ വരുന്നത് 5 ലക്ഷത്തിന് മുകളിലാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ ഇവിടുത്തെ ഒരുപാട് പെയറുണ്ട് ഈ ആഫ്രിക്കൻ മക്കാവിൽ. അപ്പോൾ അവരെ എങ്ങനെ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണ് സുലൈമാൻക്ക് ചെയ്യുന്നത്. സുലൈമാൻക്ക് ഏകദേശം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മക്കാവോ, അതേപോലെ തന്നെ ഈ കൊണോർ, ഇങ്ങനത്തെ ഈ ഒരു ആഫ്രിക്കൻ ശ്രേണിയിൽപ്പെട്ട തത്തകളുടെ ഒരു വിപുലമായ കളക്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ അവരെ കൃഷി ചെയ്യുന്നുണ്ട്, അവരെ മെയിൻറ്റെയിൻ ചെയ്ത് ഇത് കറക്റ്റായിട്ട് ബ്രീഡ് ചെയ്തിട്ട് ഇതിൻ്റെ താല്പര്യക്കാർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ പറഞ്ഞതിന് മുമ്പ് സുലൈമാൻക്ക് ഏകദേശ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ സുലൈമാൻ ഖാനെ വിളിക്കാം. സുലൈമാൻ ഖാനെ വിളിക്കേണ്ട നമ്പർ വീഡിയോൻ്റെ ഇടയിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ വിളിച്ചിട്ട് മാക്സിമം അറ്റൻഡ് ചെയ്യാറുണ്ട്. കിട്ടാത്തവരുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക, ഒന്ന് വിളിക്കുക, മെസ്സേജ് അതന്നെ ആ നമ്പറിൽ വാട്സപ്പിൽ എന്ത് ചെയ്യുക, മെസ്സേജ് അയച്ചിടുക. അത്ര ആവശ്യമുള്ളൂ. പിന്നെ നമ്മളെ ഇവർക്ക് വേണ്ടിയിട്ട് ഇവരെ നോക്കാൻ നിൽക്കുന്ന അവർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടതാണ് ഇത്. അവരെ സ്റ്റാഫിനെ മെയിൻറ്റെയിൻ ചെയ്ത് നോക്കാൻ പറ്റുന്നവരെ നിർത്താൻ വേണ്ടിയിട്ട്, അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ട് ഒരു ചെറിയൊരു വീടുമാതിരി ഒരു ഗസ്റ്റ് ഹൗസ് മാതിരി ഉണ്ടാക്കിയിട്ടാണ്. നമ്മളെ കൂട്ടുകാരൊക്കെ വന്ന് വരുമ്പോൾ കയറിയിരിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള. പിന്നെ ഇതൊരു പാടത്തിനോട് ചേർന്നുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് നല്ലൊരു ക്ലൈമറ്റുള്ള ഒരു ഏരിയയും കൂടെയാണ്. പിന്നെ ഏകദേശം നമ്മൾ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ അതിൽ മെയിൻ ശ്രദ്ധിക്കേണ്ടതാണ് മരുന്നുകൾ, ഇവർക്ക് കൊടുക്കുന്ന പ്രോട്ടീനായിട്ടുള്ള ഫുഡുകൾ, അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിവിടെ കണ്ട്. പിന്നെ ഇത് ഏകദേശം നമ്മൾ സെറ്റ് ചെയ്തെടുക്കാൻ തന്നെ ഏകദേശം ഒരു വലിയൊരു ഈ സ്ഥലം മാത്രം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ തന്നെ ഒരു 40 ലക്ഷം രൂപയോളം ചെലവ് വന്നിട്ടുണ്ട്. പിന്നെ ബേർഡിന്റെ പിന്നെ നോക്കേണ്ട ആവശ്യമില്ല, അത് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ്. പിന്നെ ഇവർക്ക് ഇവർക്ക് ഇത് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ കാണാം, പുറത്ത് വന്നിട്ട് മഴ കൊള്ളാം, അതോടൊപ്പം തന്നെ വെയിൽ കൊള്ളാം. പിന്നെ ഇത് പുറത്തുനിന്നുള്ള സജ്ജീകരണം ഉണ്ട്. പിന്നെ നമ്മളെ ചൂട് കൂടി കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു സ്പ്രേ ഫിറ്റ് ചെയ്യുന്നുണ്ട്, ഒരു മോട്ടർ ഫിറ്റ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യുന്നുണ്ട്. ഒരു മഞ്ഞുമാതിരി സ്പ്രേ ചെയ്യുന്ന മോട്ടറൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ സെറ്റ് ചെയ്യും. ഇപ്പൊ ചൂടാകുമ്പോഴേക്കും പിന്നെ ഇതൊക്കെ സെറ്റ് ചെയ്ത് ഇതൊക്കെ ഇങ്ങനെ പൊന്തി വരുന്ന സമയത്ത് ഒരു തണല് മാത്രമല്ല ഒരു വനത്തിന്റെ ഒരു പ്രതീതി എന്തുണ്ടാവും. ഒരു ഇരുട്ട് മൂടിയ ഒരു അന്തരീക്ഷത്തിൽ അവർക്ക് എന്ത് ചെയ്യും, അതൊക്കെ അവർ ബ്രീഡിങ്ങിന് എന്ത് ചെയ്യും, നല്ല ഗുണം ചെയ്യും. അവർക്ക് തന്നെ ഒരു ഉന്മേഷമാണ് അതൊക്കെ കാണുമ്പോൾ തന്നെ. ഈ പച്ചപ്പൊക്കെ കാണുമ്പോൾ തന്നെ അവർക്ക് ഒരു ഉന്മേഷമാണ്. അവര് മഴ പെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് വന്ന് നിന്ന് നല്ലോണം കുളിക്കും അവര്. അത് നമ്മൾ ഇത് കണ്ടിട്ട്, കാരണം ഇത് പിന്നെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പെയർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ സുലൈമാൻ ഖാ അങ്ങനെ ആർക്കും അങ്ങനെ അത് ഇൻ്റർവ്യൂ കൊടുക്കാറില്ല, ഞങ്ങൾ നാട്ടുകാരാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ 2 വീഡിയോ എടുത്തതിന് ശേഷം അദ്ദേഹത്തിന് അതിൻ്റേതായ ഒരു ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് ഈ വീഡിയോൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതുണ്ട്, പറയാൻ വിട്ടുപോയതുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യം അറിയാൻ വേണ്ടിയിട്ട് സുലൈമാൻ ഖാനെ വിളിക്കാം. വീഡിയോയുടെ അവസാനിക്കുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മളെ പേജ് ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്നാൽ പിരിയാം. അപ്പോൾ ഓക്കെ, കണ്ടതിന് നന്ദി. ഓക്കെ, ഗുഡ് ബൈ.